വെള്ളക്ക വണ്ടി ഉണ്ടാക്കാം. ഗൈസ്, നമുക്ക് ആദ്യം വെള്ളക്ക വണ്ടി ഉണ്ടാക്കി കൊടുക്കാം. 2 വെള്ളക്ക എടുക്കുക, ഒരു ഈർക്കിൽ എടുക്കുക, 2 വശത്തോട്ടും കൊത്തി വെക്കുക. അതിൻ്റെ ഇടയ്ക്കോട്ട് ഒരു പ്ലാവില എടുക്കുക, ചെറിയൊരു ഈർക്കിലിയുടെ പീസ് എടുത്തിട്ട് അത് കുത്തി വെക്കുക. പിന്നെ വാഴ നാരോ അല്ലെങ്കിൽ എന്തെങ്കിലും നാര് കൊണ്ട് അത് കെട്ടിക്കൊടുക്കുക. 2 അറ്റം കൂടെ കെട്ടിക്കൊടുത്ത് വരുമ്പോൾ അവരുടെ വണ്ടി റെഡി ആയിരിക്കുന്നു ഗൈസ്. വണ്ടി ആദ്യോട് ഞാൻ ചോദിച്ചു വണ്ടി വേണോ, ആദ്യം ഓർത്ത് വലിയ ഒരു വണ്ടിയാണെന്ന്. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ അധികം ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. വണ്ടി ഓടിച്ച് നടക്കും. അതി വണ്ടി ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ?